നടത്തി സെല്ല് നീക്കാൻ ശ്രമിക്കുന്നു. ഫയർഫോഴ്സും ചേർന്ന് നിലയ്ക്കൽ ലാൻഡിംഗ് മാറ്റിയതോടെ രാവിലെയാണ് കോൺക്രീറ്റ് പിച്ചിലേക്ക് നിർത്തിയത്. ഈ വണ്ടി കയറുന്ന വിഷയം നിങ്ങൾ ആ സമയത്ത് അത് പെട്ടെന്ന് ക്രമീകരിച്ചോണ്ടായിരിക്കും അറിയത്തില്ല. പെട്ടെന്ന് ക്രമീകരിച്ചോണ്ടായിരിക്കും. ചിലരുടെ താമസം പെട്ടെന്ന് ക്രമീകരിച്ചില്ലായിരിക്കും. റെക്കോർഡ് ചെയ്തോ? വിഷയമുണ്ടല്ലോ. അതിവിടെ ഇവിടുത്തേതും ആദ്യം നിരീക്ഷണം വന്നു, അതിനുശേഷം രണ്ടാമത് വന്നു, മൂന്നാമത് ഇവർ ഏറ്റവും അവസാനം നിരീക്ഷണം വന്ന് ലാൻഡിയതിനു ശേഷം രണ്ടെണ്ണം ഒരുമിച്ച് വന്നു.